നമസ്കാരം, ഞാൻ ഡോക്ടർ അഭിലാഷ് നായർ, ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗ്ലോക്കോമ കൺസൾട്ടൻ്റാണ്. ജനുവരി മാസം ഓൾ ഇന്ത്യ ഓഫ്താൽമോളജിക്കൽ സൊസൈറ്റി ഗ്ലോക്കോമ അവയർനെസ് മാസമായി ആചരിച്ചു വരികയാണ്. അപ്പം അതിനോട് അനുബന്ധിച്ച് എനിക്ക് ഗ്ലോക്കോമയിൽ പറ്റുന്ന കാഴ്ചമങ്ങലിനെ പറ്റിയാണ് പറയാനുള്ളത്. അപ്പം ഗ്ലോക്കോമയിൽ കാഴ്ചയുടെ വ്യാപ്തിയാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അതായത് സൈഡിൽ നിന്നുള്ള കാഴ്ച കാലക്രമേണ ചുരുങ്ങി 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 വരും. അപ്പം നമുക്ക് ടി വി കാണാനോ അല്ലെങ്കിൽ വായിക്കാനോ വലിയ പ്രയാസം തോന്നാറില്ല. പക്ഷേ വണ്ടി ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി തട്ടും, കാല് തട്ടി വീഴും, അല്ലെങ്കിൽ കതകിൻ്റെ എഡ്ജ് പോയി തട്ടും, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ് ആദ്യം നമ്മൾ അറിയുന്നത്. അപ്പം ഒരുപാട് പേഷ്യൻസ് ഇത് കാലക്രമേണ പ്രോഗ്രസ് ചെയ്യുന്നതുകൊണ്ട് വൈകിയേ ഇങ്ങനൊരു അസുഖം ഉണ്ടെന്നുള്ളത് അറിയത്തുള്ളൂ. ആൻഡ് ഈ ഗ്ലോക്കോമ കാരണം ഉണ്ടാകുന്ന കാഴ്ചമെങ്കിൽ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുന്നതല്ല. അതായത് കാഴ്ച ഒരു പെർമനൻ്റ് ഡിക്രീസ് ഇൻ വിഷൻ ആണ്. പക്ഷേ നിരുത്സാഹപ്പെടേണ്ട ആവശ്യമില്ല. മരുന്നുകൾ കറക്റ്റായിട്ട് ചെയ്യണം, ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം, ഇടയ്ക്കിടെ ടെസ്റ്റുകൾ ചെയ്യണം, ആൻഡ് മരുന്നുകൾ, ലേസർ, സർജറി ഇതൊക്കെ കൊണ്ട് നമുക്ക് ഒരു പ്രാക്ടിക്കൽ വിഷൻ നമുക്ക് ജീവിതകാലം മൊത്തം നിലനിർത്താൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഈ അസുഖത്തിനെ നേരിടാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു പ്രയത്നം നടത്താം.